ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ടൈം സോണുകളിൽ പൗർവിഷൻ ടി വിയുടെ വിവിധ പ്രേക്ഷകർ പല സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരെയും ക്രിസ്തുയേശു നാമത്തിൽ ഞങ്ങൾ വന്ദനം ചൊല്ലുന്നു, ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ വചനം നാം ശ്രദ്ധിക്കുകയും ധ്യാനാത്മകമായ ചിന്തകളോടെ പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിടുതലിനും ദൈവപ്രവൃത്തികൾക്കും ദൈവിക അനുഗ്രഹങ്ങൾക്കും കാരണമായി തീരുമാറാകട്ടെ. ഈ ഒരു മാസം മുഴുവൻ നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി വിശിഷ്ടയായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ ഒക്കെ കർത്താവിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ കുടുംബങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വിടുതലുകൾ ആ വിഷയങ്ങളുടെ മേലെല്ലാം കണ്ട് സന്തോഷിപ്പാനായിട്ട് കർത്താവ് നമ്മളെ എല്ലാവരെയും ഇടയാക്കി തീർക്കുമാറാകട്ടെ. വിശുദ്ധ തിരുവെഴുത്തിൽ രണ്ട് പത്രോസിൻ്റെ ലേഖനം 2:11 നാം ഇപ്രകാരം വായിക്കുന്നു, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലോ. നാം തോൽക്കാനായി വീണ്ടും ജനിച്ചിരിക്കുന്നവരല്ല. ക്രിസ്തുവിൽ നാം ജയാളികളായി തീരുവാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. എന്നാൽ പലപ്പോഴും ജയിക്കേണ്ട പലയിടങ്ങളിലും സാഹചര്യങ്ങളിലും അറിഞ്ഞോ അറിയാതെയൊക്കെ തോറ്റു പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. ജയിക്കേണ്ട പലയിടങ്ങളിലും തോൽക്കുന്നു, തോൽക്കേണ്ട പലയിടങ്ങളിലും ജയിക്കുകയും ചെയ്യുന്നു. അതൊരു വിരോധാഭാസമായ കാര്യമാണ്. നാം മനഃപൂർവമായി തോൽക്കേണ്ട ഇടങ്ങളുണ്ട്, മനഃപൂർവമായി ജയിക്കേണ്ട ഇടങ്ങളുണ്ട്. ജയിക്കേണ്ട ഒരിടത്തും നമ്മൾ തോൽക്കാൻ പാടില്ല, തോൽക്കേണ്ട ഒരിടത്തും ജയിക്കാനും പാടില്ല. കർത്താവിൻ്റെ വചനം അതാണ് പഠിപ്പിക്കുന്നത്. നമുക്കെല്ലാറ്റിനും മാതൃക നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. തൻ്റെ ദാസന്മാർ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ വരമൊഴിയായി നമുക്കെഴുതി കൈമാറി തന്നിരിക്കുന്ന കർത്താവിൻ്റെ വചനം ധ്യാനാത്മകമായി നമ്മളത് പഠിക്കുമ്പോൾ, വിചിന്തനം ചെയ്യുമ്പോൾ, കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് എഴുതപ്പെട്ട അതേ ആത്മാവിൽ സംസാരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. ദൈവാലോചനയുടെ ഉപദേശങ്ങൾക്ക്, വചനത്തിൻ്റെ പഠിപ്പിക്കലിന് നമ്മൾ കീഴടങ്ങിയാൽ, നമ്മൾ വിധേയപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം ഉണ്ടാവുകയില്ല എന്ന് കൃത്യമായി പറയാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. നാം എല്ലായ്പ്പോഴും എല്ലായിടങ്ങളിലും തോൽക്കുന്നില്ല, പരാജിതരല്ല എന്നതുകൊണ്ട് എല്ലായിടത്തും ജയാളികളാണ് എന്ന് നമുക്ക് അർത്ഥമാക്കുവാനും കഴിയുകയില്ല. ചിലയിടങ്ങളിലൊക്കെ തോൽക്കുകയാണ്, ചിലയിടങ്ങളിലൊക്കെ പരാജയപ്പെടുകയാണ്. നമ്മളാരും കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വാക്കാണ് തോൽവി, പരാജയം എന്നുള്ളതൊക്കെ. ഈ കാലങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ റിസൾട്ടുകളൊക്കെ വന്ന് സന്തോഷിച്ച് ഇരിക്കുന്ന സമയങ്ങളൊക്കെയാണ്. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ ചിലർ പരാജിതരായി മാറിയതും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നത്, നമ്മുടെ കുടുംബം, കുടുംബജീവിതം, നമ്മുടെ ആത്മീയ ജീവിത അനുഭവങ്ങൾ ഒരിക്കലും പരാജയത്തിൻ്റെ കൈപ്പുനീർ കുടിച്ച് തള്ളി നീക്കി കൊണ്ടുപോകുവാനുള്ളതല്ല. കർത്താവിൻ്റെ വചനം നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മെക്കുറിച്ച് എന്താണ് പറയുന്നത്? നമുക്കതൊന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നമ്മൾ അറിയാത്തവരല്ലോ. അവൻ തന്ത്രശാലിയാണ്, ധാരാളം തന്ത്രങ്ങൾ അവൻ്റെ പക്കലുണ്ട്. ആയുധങ്ങളില്ലാത്തവൻ തന്ത്രങ്ങൾ മെനഞ്ഞ് നമ്മളെ തോൽപ്പിക്കുവാനായിട്ട് നിതാന്ത പരിശ്രമത്തിലാണ്. നമ്മളത് തിരിച്ചറിയാതെ പോകരുത്. നമ്മൾ വിശുദ്ധ തിരുവെഴുത്ത് ന്യായാധിപന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ അവിടെ ശിംശോൻ എന്ന ഒരു ന്യായാധിപനെ നമുക്ക് കാണാം. താനൊരു സിംഹത്തെ വലിച്ചു കീറിക്കളഞ്ഞു, സിംഹത്തെ താൻ ജയിച്ചു. പക്ഷേ അതിൻ്റെ ഉടലിനകത്ത് ഈച്ചകൾ കൂടുകൂട്ടിയ ആ തേൻകൂടിൻ്റെ മുൻപിൽ താൻ പരാജയപ്പെട്ടു പോയി. സിംഹത്തെ താൻ തോൽപ്പിച്ചു, അതിനെ വലിച്ചു കീറി. ഏതാനും നാളുകൾ കഴിഞ്ഞ് താൻ കീറിക്കളഞ്ഞ സിംഹത്തിന് എന്ത് ഭവിച്ചു എന്ന് കാണാനായിട്ട് താൻ വരുമ്പോൾ അതിനകത്തൊരു തേനീച്ചക്കൂട്. ആ തേനീച്ചക്കൂടിന് മുൻപിൽ, ആ മധുരത്തിൻ്റെ മുൻപിൽ ആ ശക്തിശാലി പരാജയപ്പെട്ടു പോയി. തീർന്നില്ല, ലോകത്തെ പ്രതിനിധീകരിക്കുന്ന ദലീലയിൽ താൻ പരാജിതനായി, ലോകത്തിൻ്റെ മുൻപിൽ താൻ തോറ്റുപോയി. സിംഹത്തെ ജയിച്ചവന് തേൻകൂടിനെ ജയിക്കാൻ കഴിഞ്ഞില്ല, ലോകത്തെ ജയിക്കാൻ കഴിഞ്ഞില്ല. പ്രിയ സഹോദരെ, ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു, ലോകം, ജഡം, പിശാച് ഇവ മൂന്നും നമുക്ക് ശത്രുക്കളാണ്. ഈ ത്രിവിധ ശത്രുക്കളെ ജയിക്കുവാൻ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം
നമ്മുടെ ജീവിതത്തെ നയിച്ചേ മതിയാവുകയുള്ളൂ. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കേണ്ടതും നമ്മുടെ അവയവങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ സാത്താൻ്റെ കെണിയിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടതും വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. രണ്ട് കാര്യങ്ങൾ: ചിന്തകളെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങൾ കെണിയിൽപ്പെടാതെ സൂക്ഷിക്കുക. ജീവിതത്തിൻ്റെ വൈവിധ്യമാർന്ന അനുഭവങ്ങളിൽ പരാജിതരായി കരകയറാൻ കഴിയാതെ നിലവിളിക്കുന്ന ഒട്ടനവധി ആളുകളുടെ രോദനങ്ങൾ നമ്മുടെയൊക്കെ കാതുകളിൽ എത്തപ്പെടുന്നുണ്ട്. ചില ശബ്ദങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുമുണ്ട്. ആർക്കും രക്ഷിക്കാൻ കഴിയാതെ, ആരാലും സഹായിക്കപ്പെടാൻ കഴിയാതെ നിബദ്ധിച്ചു കിടക്കുന്ന എത്രയെത്ര ജന്മങ്ങൾ, എത്രയെത്ര ആളുകൾ. വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ അടുത്ത ഒരാളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി മുൻപോട്ട് വരാം. ദാവീദ് എന്ന ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവ്, ശമുവേൽ പ്രവാചകനാൽ അഭിഷേകം ചെയ്യപ്പെട്ട മനുഷ്യൻ. താൻ കാട്ടിലായിരിക്കുമ്പോൾ ഒരിക്കലൊരു കരടി തൻ്റെ ആടുകളെ പിടിക്കാൻ വന്നു. താൻ അതിനെ വലിച്ചു കീറിക്കളഞ്ഞു. ഒരു സിംഹത്തെ താൻ വലിച്ചു കീറിക്കളഞ്ഞു. ഒരു ആട്ടിൻകുട്ടിയെ കീറിക്കളയുന്ന ലാഘവത്തോടെ തൻ്റെ ആടുകളെ പിടിക്കാൻ വന്ന ഈ രണ്ട് ദുഷ്ടജന്തുക്കളെ, കരടിയെ, സിംഹത്തെ താൻ കീറിക്കളഞ്ഞു. നാട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ ജ്യേഷ്ഠന്മാർ ഉൾപ്പെടുന്ന ഇസ്രായേലിൻ്റെ സൈന്യനിര, ദീർഘദിവസങ്ങളായി ഒരു ഫിലിസ്തീയ മല്ലൻ്റെ വെല്ലുവിളി, അവൻ മുൻപോട്ട് വരുമ്പോൾ പുറകോട്ട് പോകുന്ന ഇസ്രായേൽ സൈന്യനിര, അവൻ പുറകോട്ട് പോകുമ്പോൾ മുൻപോട്ട് വരുന്ന ഇസ്രായേൽ സൈന്യം, അവൻ്റെ ആ വെല്ലുവിളി ശബ്ദം കേട്ട് മുൻപോട്ട് പോകുന്ന ദാവീദ്, മല്ലനെ താൻ എറിഞ്ഞു വീഴ്ത്തി തൻ്റെ വാളുകൊണ്ട്, മല്ലൻ്റെ വാളുകൊണ്ട് തന്നെ അവൻ്റെ തല ഛേദിക്കുന്നത് നമ്മൾ വായിക്കുകയാണ്. പ്രിയരെ, കാട്ടിലെ ജയാളി, കരടിയെ ജയിച്ചവൻ, സിംഹത്തെ ജയിച്ചവൻ, നാട്ടിൽ വന്ന് മല്ലനെ ജയിച്ചവൻ, പക്ഷെ കൊട്ടാരത്തിൽ തൻ്റെ കണ്ണുകളോട് തോറ്റുപോയി. തൻ്റെ കണ്ണുകളെ ജയിക്കാൻ അവന് കഴിഞ്ഞില്ല. കൊട്ടാരത്തിലെ മട്ടുപ്പാവിൽ താൻ ഉലാത്തുമ്പോൾ തൻ്റെ കണ്ണുകൾ തന്നെ പരാജയപ്പെടുത്തി കഴിഞ്ഞു. എൻ്റെ പ്രിയരെ, ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. ചിന്തകൾ നിയന്ത്രിക്കപ്പെടുന്നില്ലെങ്കിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കെണിയിൽ വീഴാതെ നാം സൂക്ഷിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ കുടുംബം, കുടുംബജീവിതം, നമ്മുടെ ശുശ്രൂഷ, നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്തമാന മേഖലകൾ പരാജയത്തിൻ്റെ കയ്പ് നീർക്കുടിക്കുവാൻ സാധ്യതകൾ വളരെയേറെയാണ്. എൻ്റെ പ്രിയരോട് ഇന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യങ്ങൾ നമ്മളെ പരാജയപ്പെടുത്തുന്നുണ്ടോ? കാട് ദാവീദിനെ പരാജയപ്പെടുത്തിയില്ല, അവിടുത്തെ സാഹചര്യങ്ങൾ തന്നെ പരാജയപ്പെടുത്തിയില്ല. പക്ഷെ സ്വസ്ഥമായ ഒരു സാഹചര്യമൊക്കെ വന്നു ചേർന്നു. കൊട്ടാരത്തിൽ രാജാവായി വാഴുന്ന ഒരു വാഴ്ച തനിക്ക് കിട്ടി. അവിടെ ഒരു പരാജയം നേരിടപ്പെടുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുൻപ് പ്രാർത്ഥനയിലിരിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എന്നോട് ചോദിക്കുന്നതായി എനിക്ക് തോന്നി, നീ പരാജിതനാണോ? ഞാൻ എന്നിലേക്ക് തന്നെ ഒന്ന് നോക്കി, ഞാൻ സ്വയം ഒന്ന് ചോദിച്ചു, ആ കേട്ട ശബ്ദം, പരാജിതനാണോ? എൻ്റെ ജീവിത സാഹചര്യങ്ങളെ, ശുശ്രൂഷയുടെ തുടക്കങ്ങളെ, ജീവിതത്തിൻ്റെ തുടക്കങ്ങളെ ഒക്കെ ഒന്ന് അയവിറക്കി ഒന്ന് വിചിന്തനം ചെയ്തു. വാഹനങ്ങളില്ലാതിരുന്ന സമയം, ഒരു നല്ല ധരിക്കാൻ നല്ല വസ്ത്രമില്ലാതിരുന്ന സമയം, കിലോമീറ്ററുകൾ നടന്ന് പ്രവർത്തന മേഖലയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയം, മടുക്കാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന സമയം, കൃത്യമായ സമയങ്ങൾ വേർതിരിച്ച് വചനം ധ്യാനിച്ചു കൊണ്ടിരുന്ന സമയം, ഉപവാസ പ്രാർത്ഥനകൾക്കും വ്യക്തിപരമായ ധ്യാനത്തിനുമൊക്കെ പ്രത്യേക സമയങ്ങൾ വേർതിരിച്ചിരുന്ന കാലം, കാലങ്ങൾ മുൻപോട്ട് പോയി, കാലങ്ങൾ മുൻപോട്ട് മാറി. ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ചു, കാലോചിതമായി മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു, വാഹനങ്ങളൊക്കെ ലഭിക്കപ്പെട്ടു, തരാതരം വസ്ത്രങ്ങളായി, പാർക്കാൻ വീടായി, ബന്ധങ്ങളായി, സുഹൃത്ത് വലയങ്ങളായി, ശുശ്രൂഷയുടെ തിരക്കുകൾ, വചനധ്യാനത്തിൻ്റെ സമയം കുറയുന്നു, പ്രാർത്ഥനയുടെ സമയം കുറയുന്നു, ദൈവത്തോടൊപ്പം ഇരിക്കുന്ന സമയങ്ങൾ കുറയുന്നു, സ്ഥാനമാനങ്ങളൊക്കെ എവിടെയോ പിടിച്ചകറ്റുന്നു, കുടുംബത്തോടൊപ്പം ഇരിക്കുന്ന സമയങ്ങൾ കുറയുന്നു, മക്കളുമായി ചെലവഴിക്കുന്ന സമയങ്ങൾ കുറയുന്നു. ഓട്ടമാണ്, ഓട്ടമാണ്. ഒരുപക്ഷെ ശുശ്രൂഷയുടെ പേരിലായിരിക്കാം, ഒരുപക്ഷെ
മറ്റ് ജീവിത തിരക്കുകളുടെ പേരിലായിരിക്കാം, ഉപജീവന മാർഗങ്ങളുടെ തിരക്കുകളായിരിക്കാം, ഏതോ എവിടെയൊക്കെയോ നമ്മൾ തിരക്കുള്ളവരായി മാറി. കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നമ്മുടെ ശുശ്രൂഷ നമ്മുടെ കുടുംബജീവിതത്തിൽ നമ്മളെ തോൽപ്പിക്കുന്നുണ്ടോ? നമ്മുടെ ബിസിനസ് നമ്മളെ തോൽപ്പിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ മറ്റ് തിരക്കുകൾ നമ്മളെ തോൽപ്പിക്കുന്നുണ്ടോ, പരാജയപ്പെടുത്തുന്നുണ്ടോ? നാം ചിലതിനോട് ചിലരോടൊപ്പം സമയങ്ങൾ ചെലവഴിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. യേശു കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ ഇപ്രകാരം പറഞ്ഞു, തന്നോട് കൂടെ ഇരിക്കാൻ. താൻ തിരഞ്ഞെടുത്ത് എന്തിനാണ്? കൂടെ ഇരിക്കാൻ. കൂടെ ഇരിക്കാൻ കർത്താവ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് കർത്താവിനോടൊപ്പം ഇരിക്കാൻ എവിടെയൊക്കെയോ സമയങ്ങൾ കുറഞ്ഞു പോകുന്നത് ദുഃഖകരവും ഖേദകരവുമായ ഒരനുഭവമാണ്. ഞാൻ എന്നിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കുറവുകളൊക്കെ ഒന്ന് കാണാൻ പറ്റി. എൻ്റെ വീഴ്ചകളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എൻ്റെ പരാജയങ്ങളെ കാണാൻ പറ്റി. ഫോണില്ലാതിരുന്ന ശിബു പാസ്റ്റർ പരാജിതനായിരുന്നില്ല. ഫേസ്ബുക്കിൽ അക്കൗണ്ട് ഇല്ലാതിരുന്ന ശിബു പാസ്റ്റർ പരാജിതനായിരുന്നില്ല. വാട്സാപ്പ് യൂസ് ചെയ്യാതിരുന്ന ശിബു പാസ്റ്റർ പരാജിതനായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ആവശ്യമാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇതൊന്നും ഉപയോഗിക്കരുതെന്ന് പറയാൻ ഞാനൊരു മണ്ടനല്ല. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, ഒരു സുവിശേഷകൻ എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ, ഒരു പാസ്റ്റർ എന്ന നിലയിൽ, ഒരപ്പൻ എന്ന നിലയിലൊക്കെ എന്നോട് തന്നെ ചോദിച്ച ചോദ്യം എൻ്റെ പ്രിയപ്പെട്ടവരോട്, എൻ്റെ പ്രേക്ഷകരോട് ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഫോണില്ലാതിരുന്നപ്പോൾ ഇന്നത്തെ എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും അടങ്ങിയ ഒരു ഫോൺ നമ്മുടെ കയ്യിലില്ലാതിരുന്നപ്പോൾ നമ്മൾ പരാജിതരായിരുന്നില്ല. പ്രാർത്ഥിക്കാൻ സമയമുണ്ടായിരുന്നു, വചനം ധ്യാനിക്കാൻ സമയമുണ്ടായിരുന്നു, കർത്താവോടൊപ്പം ഇരിക്കാൻ സമയമുണ്ടായിരുന്നു, എന്തിനും ധാരാളം സമയങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കയ്യിലേക്ക് വന്ന് കയറിയപ്പോൾ എവിടെയൊക്കെയോ നമ്മുടെ സമയങ്ങൾ അപഹരിക്കപ്പെടുന്നില്ലേ? എവിടെയൊക്കെയോ നമ്മൾ തോൽക്കുന്നില്ലേ? വാട്സാപ്പിനോട് നമ്മൾ തോൽക്കുന്നോ? ഫേസ്ബുക്കിനോട് തോൽക്കുന്നോ? മറ്റിതര സോഷ്യൽ മീഡിയയുടെ വിവിധ വകഭേദങ്ങൾ, ഇതിനോട് നമ്മൾ തോൽക്കുന്നോ, പരാജയപ്പെടുന്നോ? പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്, ഒരുത്തൻ ഏതൊന്നിനോട് തോൽക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു. എവിടെയൊക്കെയോ എന്തിനൊക്കെയോ അടിമയായി പോയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾ, ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലേക്ക് നമ്മൾ വരേണ്ട സമയങ്ങൾ അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ജയാളികളാകണം. നമ്മുടെ കുടുംബം പരാജിതമായ, പരാജയപ്പെട്ടു പോയ ഒരു കുടുംബമായിരിക്കരുത്. നമ്മുടെ കുടുംബം തോറ്റൊരു കുടുംബമായിരിക്കരുത്. നമ്മുടെ തലമുറകൾ തകർന്നവരായിരിക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന നമ്മുടെ ഈ സംസ്ഥാനത്തിൽ എത്ര ദുഃഖകരമായ വാർത്തകളാണ് കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നരാധമന്മാരുടെ എണ്ണം വർദ്ധിച്ചു പെരുകിക്കൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നുകൾ അത് പല തലമുറകളുടെ ചേതനയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ഡോക്ടറിൻ്റെ ആരും കൊല നമ്മൾ കണ്ടു, ഒരു നക്ഷത്രമോളുടെ ആരും കൊല നമ്മൾ കണ്ടു. വർദ്ധിച്ചു പെരുകി വരുന്ന, അനുദിനം ഒന്നിനൊന്ന് കൂടിക്കൂടി വരുന്ന എത്രയെത്ര അക്രമങ്ങൾ നമ്മുടെ കണ്ണിലും കാതിലും കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വക സാധനങ്ങൾക്ക് ജാതി മത വർഗവർണ്ണ വ്യത്യാസമൊന്നുമില്ല. ഇന്നാരുടെ കുഞ്ഞിനെ ഇത് തൊടത്തില്ല, ഇന്നാരുടെ കുഞ്ഞെ ഇത് ഉപയോഗിക്കൂ എന്നൊന്നും ഇതിനില്ല. ഗൗരവപൂർണമായി ഈ നടക്കുന്ന ശുശ്രൂഷകളിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്ന സ്കൂളുകളിൽ, കോളേജുകളിൽ കണ്ണെത്തുന്ന ദൂരത്ത്, കയ്യെത്തുന്ന അകലത്ത് ഈ വക സാധനങ്ങളുണ്ട്. ഈ എളിയവൻ ഏറിയ നാളുകൾക്ക് മുൻപ് മുതലേ ഈ കാര്യങ്ങളൊക്കെ പ്രസംഗിച്ചു തുടങ്ങിയാണ്. ജീവിതത്തിൽ കണ്ട ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടിരുന്ന ന്യൂസുകൾ, എട്ടാം ക്ലാസ്സുകാർ, ഒൻപതാം ക്ലാസ്സുകാർ, അതിലും താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഈ വക സാധനങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ മാസ്മരീക ലഹരിയിൽ അടിമപ്പെട്ടു പോയ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. എൻ്റെ പ്രിയ മാതാപിതാക്കളോട്, എൻ്റെ പ്രിയ ദൈവദാസന്മാരോട്, എന്നെ ശ്രദ്ധിക്കുന്നവരോട്, ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഇപ്രകാരം പറയുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളെ സാത്താൻ്റെ തന്ത്രങ്ങൾ തോൽപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മൾ അവർക്ക് പ്രാർത്ഥനയുടെ കോട്ട കെട്ടണം. നമ്മുടെ സഭകൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥനയുടെ വേലി കെട്ടണം. നശീകരണത്തിൻ്റെ ശക്തികൾ ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാലങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടുന്നവർ ഉറങ്ങുവാൻ ഇടയാകരുതേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ,
കുടുംബങ്ങൾക്കകത്ത് നന്നായി പ്രാർത്ഥനകൾ ഉയരുന്നില്ല എങ്കിൽ ഒരു കാര്യം നിശ്ചയമാണ്, നമ്മുടെ തലമുറകൾ വഴിതെറ്റിപ്പോകുവാൻ സാധ്യതകൾ വളരെയേറെയാണ്. കാലമതാണ്, ലോകമതാണ് തോൽപ്പിക്കുന്ന ശത്രുക്കൾ. അത് ജാഗരൂകമായി അതിൻ്റെ പ്രവർത്തന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, തന്ത്രങ്ങൾ മെനയുകയാണ്, പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ്. എന്തിന്? തോൽപ്പിക്കുന്നതിന് വേണ്ടി. തോറ്റ സാത്താൻ ജയമെടുക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ തോൽപ്പിക്കുന്നത് തിരുവെഴുത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാനും മനസ്സിലാക്കുവാനും കഴിയുന്നു. എത്രയെത്ര ദുഃഖകരമായ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലങ്ങളിൽ, എൻ്റെ പ്രിയരോട് ഞാൻ പറഞ്ഞ ആ ഭാഗം അവസാനിപ്പിക്കട്ടെ. ദുഷ്ടരായ രണ്ട് ജന്തുക്കളെ ജയിച്ച മനുഷ്യന്, മല്ലനായ ഗോലിയാത്തിനെ ജയിച്ച മനുഷ്യന് തൻ്റെ കണ്ണുകളെ ജയിക്കാൻ കഴിയാതെ പോയി, തൻ്റെ കണ്ണുകൾ തന്നെ പരാജയപ്പെടുത്തി കളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പരാജയപ്പെടുത്തുന്നത് എന്താണ്? വീടില്ലാതിരുന്നപ്പോൾ നമ്മൾ പരാജിതരായിരുന്നില്ല, നമുക്ക് നല്ല ആഹാരം ഇല്ലാതിരുന്നപ്പോൾ നമ്മൾ പരാജിതരായിരുന്നില്ല, ജീവിത സൗകര്യങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ചിലതില്ലാതിരുന്നപ്പോൾ നമ്മൾ പരാജിതരായിരുന്നില്ല. കർത്താവിൻ്റെ ഒരു ചോദ്യം നമ്മോട് ഈ പകലുണ്ട്. ദൈവമായ കർത്താവ് നമുക്കൊരുക്കി തന്ന ചില സാഹചര്യങ്ങൾ, നമുക്ക് തന്ന ജീവിത സൗകര്യങ്ങൾ നമ്മളെ പരാജയപ്പെടുത്തുന്നുണ്ടോ? ദൈവത്തിങ്കിൽ നിന്ന് നമ്മളെ അകറ്റുന്നുണ്ടോ? ഒരു കാലത്തുണ്ടായിരുന്ന കണ്ണുനീരും, ഒരു കാലത്തുണ്ടായിരുന്ന പ്രാർത്ഥനയും, ഒരു കാലത്തുണ്ടായിരുന്ന ആരാധനയും, കർത്താവിനോടുണ്ടായിരുന്ന സ്നേഹവും, ദൈവത്തോടൊപ്പം ചെലവഴിക്കാൻ കണ്ടെത്തിയിരുന്ന സമയവും നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരികെ കൊണ്ടുവരേണ്ട കാലത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവോടെ ഈ ശുശ്രൂഷകൾ നമ്മളെ ഒരു മടങ്ങിവരവിലേക്ക് കൊണ്ടുവരുമാറാകട്ടെ, നമ്മുടെ കുടുംബങ്ങളെ ഒരു മടങ്ങിവരവിലേക്ക് കൊണ്ടുവരുമാറാകട്ടെ. എവിടെയൊക്കെയോ അറ്റുപോയ, എവിടെയൊക്കെയോ വംശനാശം സംഭവിച്ച ആത്മീക മൂല്യങ്ങൾ നമുക്ക് തിരികെ പിടിക്കുവാനായിട്ട് ഈ പ്രാർത്ഥനകളും ഈ ശുശ്രൂഷകളും മുഖാന്തരമാകട്ടെ എന്ന് ഒരു കർത്തൃദാസൻ എന്ന നിലയിൽ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത് നമ്മുടെ സൗകര്യങ്ങൾ, നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളെ തോൽപ്പിക്കുന്നെങ്കിൽ, നമ്മുടെ സംവിധാനങ്ങൾ നമ്മളെ തോൽപ്പിക്കുന്നെങ്കിൽ, എന്താണോ നമ്മളെ തോൽപ്പിക്കുന്നത് അത് വേണ്ടെന്ന് വെൽക്കുവാൻ നമ്മൾ ആത്മാവിൽ തയ്യാറായേ മതിയാവൂ. ശക്തമായ തീരുമാനങ്ങൾ എടുത്തേ മതിയാവുകയുള്ളൂ. നമ്മളെ തോൽപ്പിക്കുന്നതിനോട് ചേർന്ന് നിൽക്കാനല്ല, പരാജയപ്പെടുത്തുന്നതിനോട് ഒപ്പം കൂടി സഞ്ചരിക്കാനല്ല, തോൽപ്പിക്കുന്നതിനെയും പരാജയപ്പെടുത്തുന്നതിനെയും തിരിച്ചറിഞ്ഞ് ചിലതിനോട് എന്നേക്കുമായി ഗുഡ് ബൈ പറയാൻ, ചിലതിനോട് എന്നേക്കുമായി വിട പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നെങ്കിൽ, നമ്മുടെ ആത്മീക ജീവിതം, നമ്മുടെ ക്രിസ്തീയ ജീവിതം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ സാമൂഹിക ജീവിതം ഒരിക്കലും പരാജിതമാകുകയില്ല എന്നുള്ള കാര്യം നിസ്തർക്കം നമുക്ക് ഓർപ്പിക്കാം. പല മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ പരാജിതരാണ്. പല സഹോദരങ്ങൾ, പല ദൈവദാസന്മാർ, പല പ്രിയപ്പെട്ടവർ പരാജിതരായി മാറുകയാണ്. എവിടെയാണ്? ഒരു കാലത്തില്ലാതിരുന്നതും ഇന്നിൻ്റെ കാലങ്ങളിലുള്ളതുമായ പല സംവിധാനങ്ങളും സൗകര്യങ്ങളും പരാജയത്തിൻ്റെ കയ്പ് നീർ കുടിക്കുവാൻ ഇടയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ എളിയവൻ്റെ പ്രാർത്ഥന, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജയാളികളായിത്തീരണം. തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനെ ആത്മാവിൽ കണ്ടുണർന്നുകൊണ്ട് സൂക്ഷിച്ച് വഴിമാറി സഞ്ചരിക്കാൻ നമുക്ക് സാധിച്ചാൽ, എനിക്കും നിങ്ങൾക്കും ഇന്ന് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണ് ഫോൺ. പക്ഷേ ആ ഫോൺ എത്രയോ ആളുകളെയാണ് പരാജയപ്പെടുത്തുന്നത്, എത്രയോ കുടുംബ ബന്ധങ്ങളെയാണ് ശിഥിലമാക്കുന്നത്, എത്രയോ കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളെ ഇല്ലായ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. ഗൗരവപൂർണമായി കാണേണ്ട പല സംഗതികളും നമുക്ക് ചുറ്റും നടക്കപ്പെടുമ്പോൾ ഇപ്രകാരം പറഞ്ഞ ഭാഗം അവസാനിപ്പിക്കട്ടെ. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്. അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ല, നാം അതിനെ ഓരോന്നും ജയിക്കേണ്ടതാണ്. ഞാൻ ആദ്യം ഓർപ്പിച്ച കാര്യത്തിലേക്ക് വീണ്ടും വരികയാണ്. നമ്മുടെ ചിന്തകളെയും നമ്മുടെ ഇന്ദ്രിയങ്ങളെയും നമുക്ക് സൂക്ഷിക്കുവാനും നിയന്ത്രിക്കുവാനും കഴിയുന്നില്ല എങ്കിൽ പരാജയത്തിൻ്റെ കയ്പ് നീരിലേക്ക് മാറേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, ആ ഖാൻ എന്നൊരു മനുഷ്യനെക്കുറിച്ച് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. ഒരു പ്രയോജനവും ചെയ്യാത്ത ചില സംഗതികൾ, ശബ്ദാർപ്പിതമായ ചില സാധനങ്ങൾ, ഒരു ബാബിലോനിയ മേലങ്കി, ഒരു വെള്ളിക്കെട്ടി, ഒരു സ്വർണ്ണക്കെട്ടി താൻ എടുത്തുകൊണ്ട് വന്നതിൻ്റെ കൂടാരത്തിനകത്ത് കുഴിച്ചിടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവനിലുണ്ടായ മോഹം, അവൻ്റെ കണ്ണുകളെ, അവൻ്റെ കൈകളെ, അവൻ്റെ ചിന്തകളെ ജയിക്കാൻ കഴിയാതിരുന്ന അനുഭവം അവനിലേക്ക് കൊണ്ടുവന്നത് ഒരു കുടുംബത്തെ ആഗമാനം
കൽക്കുന്നാക്കി കളയുന്ന ഒരു സ്തുതി വിശേഷമായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ, ഞാനും നിങ്ങളും നിമിത്തം നമ്മുടെ കുടുംബം, നമ്മുടെ തലമുറകൾ നമുക്കുള്ളത് നശിക്കുവാൻ തകരുവാൻ ഇടയാകരുത്. സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, നമ്മുടെ കുടുംബങ്ങളെ തോൽപ്പിക്കരുത്, ബന്ധങ്ങളെ തോൽപ്പിക്കരുത്. ദൈവം നൽകിയിരിക്കുന്ന ഒരു അനുഭവങ്ങളെയും നശിപ്പിച്ചു കളയുവാൻ ഇടയാകരുത്. ഗൗരവപൂർണമായി നമുക്കൊന്ന് പ്രാർത്ഥിപ്പാൻ കഴിയട്ടെ. നമ്മെ വശീകരിക്കുന്ന, നമ്മെ ആകർഷിക്കുന്ന, നമ്മെ ചിലതിൻ്റെ കെണിയിൽ വലയിൽ പെടുത്തിക്കളയുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. എന്നാൽ നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു കർത്താവ് തൻ്റെ മുൻപിൽ വന്നുപെട്ട പരീക്ഷണങ്ങളെ ജയിച്ചതുപോലെ കല്ലപ്പ മകൻ പറയുന്നു, താഴേക്ക് ചാടാൻ പറയുന്നു, വീണ് നമസ്കരിക്കാൻ പറയുന്നു, കർത്താവ് ഇതിനെയെല്ലാം ജയിക്കുകയാണ്. തൻ്റെ മുമ്പിൽ വന്നുപെട്ട ത്രിവിധ പരീക്ഷകളെ, ലോകത്തെ, ജഡത്തെ, പിശാചിനെ കർത്താവ് ജയിച്ചതുപോലെ നമുക്കും നമ്മുടെ ഉള്ളിൽ കർത്താവ് പകർന്നിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തിയാൽ നാം ധ്യാനിക്കുന്ന, വായിക്കുന്ന, പഠിക്കുന്ന, ഉൾക്കൊള്ളുന്ന, അംഗീകരിക്കുന്ന കർത്താവിൻ്റെ വചനത്താൽ ചിലതിനെ ജയിക്കുവാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കട്ടെ. സത്യവചനത്തിൻ്റെ വെളിച്ചത്തിൽ നിത്യജീവങ്കിലേക്ക് നയിക്കപ്പെടുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ല എങ്കിൽ, വചനം പുറകോട്ട് നാം മാറ്റിക്കളഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, വഴികളിൽ ഇരുൾ പടരുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപം, പാതയ്ക്ക് പ്രകാശം. എവിടെ വചനത്തിന് സ്ഥാനമില്ലാതെയാകുന്നുവോ, ആരിൽ വചനത്തിന് സ്ഥാനം കുറയുന്നുവോ, ആര് വചനത്തെ പിറകിലേക്ക് മാറ്റുന്നുവോ, അവരുടെ വഴികളിലൊക്കെ ഇരുളിമ പരക്കുമെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. വെളിച്ചത്തിൽ നടക്കാതെ ഇരുട്ടിൻ്റെ വഴികളിൽ നാം സഞ്ചരിക്കപ്പെടുമ്പോൾ തോൽവി സുനിശ്ചയമായ കാര്യമാണ്. എത്ര വേഗം സംഭവിക്കുന്നു മാത്രമേ നാം നിശ്ചയിക്കേണ്ടതുള്ളൂ, കരുതേണ്ടതുള്ളൂ. ആകയാൽ വഴികളിൽ പതിയിരിക്കുന്ന ചില തോൽവികൾ മാറിപ്പോകുവാൻ, വന്ന് പതിക്കേണ്ട ചില പരാജയങ്ങൾ നീങ്ങിപ്പോകുവാൻ ഇന്ന് പകൽ എൻ്റെയും നിങ്ങളുടെയും മുൻപിൽ കർത്താവ് വെക്കുന്ന ഒരു കാര്യം, കുഞ്ഞെ, നീ എൻ്റെ വചനത്തെ നിൻ്റെ കാലിന് ദീപമായി, പാതയ്ക്ക് പ്രകാശമാക്കി മാറ്റിയെടുക്കുക. വചനത്തെ മുറുകെ പിടിക്കുക, വചനത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുക, വചനം ധ്യാനിക്കുക, വചനം അംഗീകരിക്കുക, വചനത്തിന് വിധേയപ്പെടുക. എങ്കിൽ ഒരു കാര്യം നിശ്ചയമാണ്, നമ്മുടെ ഒരു കുടുംബത്തിനകത്തും ഇരുട്ട് കയറുകയില്ല, നമ്മുടെ ഒരു തലമുറയും ഇരുളിലേക്ക് പോവുകയില്ല. പഴയ കാലങ്ങളിലെ ചില മാതാപിതാക്കളെ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ബാല്യകാലമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു വാക്യം കാണാതെ പറഞ്ഞ് കേൾപ്പിക്കുന്നില്ലെങ്കിൽ ആഹാരമില്ല. വൈകിട്ട് ആഹാരം കഴിക്കണമെങ്കിൽ ഒരു വാക്യം ബൈബിളിലെ കാണാതെ പറഞ്ഞ് കേൾപ്പിക്കണം. ഇന്ന് ആ സ്ഥാനത്ത് മറ്റ് പല കാര്യങ്ങളും വന്ന് കയറുവാനിടയായി തീർന്നു. എൻ്റെ പ്രിയ മാതാപിതാക്കളോട് ഞാൻ ഓർപ്പിക്കുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾ വചനം ധ്യാനിക്കുന്നതിൽ, വചനം പഠിക്കുന്നതിൽ, നമ്മുടെ കുടുംബം വചനത്തെ ഉയർത്തുന്നതിൽ, വചനത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ നമ്മൾ വളരെ ശ്രദ്ധാലുക്കളായി മാറേണ്ടിയിരിക്കുന്നു. സ്തോത്രം. അടുത്ത ചില ഭാഗങ്ങളിലേക്ക് വേഗം വന്ന് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടട്ടെ. സ്തോത്രം. രണ്ട് കൊരിന്ത്യർ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ ഭാഗമുണ്ട്, ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. വല്ലപ്പോഴും ജയാളികളായി മാറുകയല്ല, എല്ലായ്പ്പോഴും ജയാളികളായി മാറുക. ഒരിക്കൽ നമ്മൾ ജയമെടുത്തു എന്ന് വെച്ചതുകൊണ്ട് എല്ലായ്പ്പോഴും എല്ലായിടത്തും ജയാളികളാകണമെന്നില്ല. ദാവീദ് ഒരിക്കൽ ജയിച്ചവനാണ്, ഷിംഷോൻ ഒരിക്കൽ ജയിച്ചവനാണ്, പക്ഷേ മറ്റ് ചിലയിടങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ അവർ തോറ്റുപോയി. എവിടെയൊക്കെയോ നാം പ്രാർത്ഥിച്ചൊന്ന് ജയിച്ചു, നാം ആരാധിച്ചൊന്ന് ജയിച്ചു, നാം കുടുംബമായി പ്രാർത്ഥിച്ച എന്തൊക്കെയോ നേടി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു ജയം നമ്മളെ എല്ലായ്പ്പോഴും ജയാളികളാക്കണമെന്നില്ല. അത് തിരിച്ചറിഞ്ഞേ മതിയാവുകയുള്ളൂ. വചനം എങ്ങും നമ്മളെ അങ്ങനെ പഠിപ്പിക്കുന്നുമില്ല. ആകയാൽ പൗലോസ് അപ്പോസ്തലൻ ഒരു ചോദ്യമുണ്ട്, റോമർ 8:35, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ പട്ടിണിയോ ഉപദ്രവമോ നഗ്നതയോ ആപത്തോ വാളോ ഇപ്പോഴുള്ളതോ വരാനുള്ളതോ ഉയരത്തിനോ ആഴത്തിനോ ഇവയ്ക്കൊന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും വേർപിരിപ്പാൻ കഴിയുകയില്ലെന്ന് താൻ പ്രസ്താവിക്കുകയാണ്. റോമാലേഖനം 7 അധ്യായത്തിൽ താൻ ഇപ്രകാരം ചോദിക്കുക,
അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, പാപത്തിനധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? ആ അധ്യായം നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ഛിക്കാത്ത തിന്മ താൻ പോലും അറിയാതെ തന്നിലേക്ക് വരികയാണ്. അതിനെ ജയിക്കുന്നതിന് വേണ്ടി ഒരു നിലവിളിയാണ്, അയ്യോ എന്നെ ആരാണ് വിടുവിക്കുന്നത്? അതിൻ്റെ ഉത്തരം 8-ാം അധ്യായത്തിലാണ്. 8:37 വരുമ്പോൾ റോമർ 8:37 നാം ഇപ്രകാരം വായിക്കുകയാണ്, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. ഏതിലൊക്കെ? നമ്മെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന സകലത്തിലും നമ്മൾ ജയം പ്രാപിക്കുന്നു. വാക്കുകളിലാണോ തോൽക്കുന്നത്? അതിൽ ജയമെടുക്കണം. ചിന്തകളിലാണോ, വിചാരങ്ങളിലാണോ, പ്രവൃത്തികളിലാണോ, എവിടെയാണ് നമ്മൾ തോൽക്കുന്നത്? അതിലൊക്കെ ജയമെടുക്കണം. നമുക്ക് ജയമെടുക്കാൻ കർത്താവ് ചില സംവിധാനങ്ങൾ തന്നിട്ടുണ്ട്. പിശാചിൻ്റെ കയ്യിൽ ഒരു ആയുധവുമില്ല, അവൻ്റെ കയ്യിൽ തന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അവൻ്റെ സകല ആയുധങ്ങളും കർത്താവ് കാൽവറി മരണത്തിൽ പിടിച്ചു വാങ്ങി അവൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയതാണ്. എന്നാൽ എനിക്കും നിങ്ങൾക്കും തന്ത്രശാലിയായ പിശാചിനെ ജയിക്കാൻ, നമ്മുടെ കുടുംബത്തിനകത്ത് ജയിക്കാൻ, ശുശ്രൂഷയിൽ ജയിക്കാൻ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലും ജയിക്കാൻ കർത്താവ് ചില സംവിധാനം തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് യേശുവിൻ്റെ നാമം. നമ്മൾ വായിച്ചു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിൽ ഒക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. അപൂർണമായ ജയമല്ല, പൂർണ്ണ ജയം. ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ശുശ്രൂഷയിൽ ഭാഗവാക്കായിക്കൊണ്ടിരിക്കുന്ന സകല പ്രിയപ്പെട്ടവരോടും പറയട്ടെ, നമ്മുടെ കുടുംബങ്ങൾക്ക് പൂർണ്ണ ജയമുണ്ട്, നമ്മുടെ തലമുറകൾക്ക് പൂർണ്ണ ജയമുണ്ട്, നമ്മുടെ ചേർച്ചുകൾക്ക് പൂർണ്ണ ജയമുണ്ട്, വ്യക്തിപരമായ ജീവിതത്തിൽ പൂർണ്ണ ജയമുണ്ട്. ആര് നിമിത്തം? എങ്ങനെ? യേശു ക്രിസ്തു നിമിത്തം നമുക്ക് ജയമുണ്ട്. യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഇന്നും ഭൂതങ്ങൾ പുറത്തു പോകുക, യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഇന്നും രോഗികൾ സൗഖ്യമാകുക, യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഇന്നും ബന്ധനങ്ങൾ അഴിയുക, യേശുവിൻ്റെ നാമം പറയുമ്പോൾ ഇന്നും കെട്ടുകൾ പൊട്ടുക, ഡി അഡിക്ഷൻ സെൻ്ററുകളൊക്കെ കൊണ്ടിട്ടിട്ട് ഒരു മാറ്റവുമില്ലാത്ത എത്രയോ മദ്യപാനികളായ, എത്രയോ മയക്കുമരുന്നിൽ കടിമപ്പെട്ടു പോയ ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്നും വിടുവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകം തകർത്ത, പാപം തകർത്ത, ശാപം തകർത്ത എത്രയെത്ര കുടുംബങ്ങളാണ് ഇന്നും യേശുവിൻ്റെ നാമത്തിൽ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, രക്ഷപ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആമെ. പൗരുഷനുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന 100-100 സാക്ഷ്യങ്ങൾ, ഇവിടെ കേൾക്കുന്ന 100-100 അനുഭവങ്ങൾ, അതിന് തെളിവല്ലേ? ആർക്കും വേണ്ടാതെ എല്ലാവരാലും കൈവിടപ്പെട്ട്, എല്ലാവരാലും തള്ളപ്പെട്ടു പോയ ഒട്ടനവധി ആളുകൾ, ഒട്ടനവധി ജന്മങ്ങൾ, ഒട്ടനവധി കുടുംബങ്ങൾ, ഒരു രക്ഷയുമില്ലെന്ന് പറയപ്പെട്ടിരുന്നവർ, ആത്മഹത്യ മാത്രം മുൻപിലുണ്ടായിരുന്നവർ ഇന്ന് ജയകരമായ ജീവിതം നയിക്കുമ്പോൾ, കോടതി വേർപെടുത്തിയവർ പോലും, കോടതി മുഖേന, നിയമം മുഖേന വിവാഹബന്ധം വേർപെട്ടവർ ഇന്ന് ഒത്തൊരുമിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുമ്പോൾ, ഈ എളിയവനൊരു കാര്യം അറിയാം, നിയമങ്ങൾക്ക് ചേർക്കാൻ കഴിയാത്തതിനെ, നിയമങ്ങൾ കൊട്ടിച്ചു വെക്കാൻ കഴിയാത്തതിനെ സാധിപ്പിക്കുന്ന ഒരു നാമമുണ്ട്, അത് യേശുവിൻ്റെ നാമമാണ്. ഞങ്ങളെ കേൾക്കുന്ന ഏതെങ്കിലുമൊക്കെ കുടുംബങ്ങൾ, വ്യക്തികൾ ആമെ വേർവരിയലിൻ്റെ വക്കിലാണോ? ബന്ധങ്ങൾ അറ്റുമാറുന്ന നിലകളിൽ എത്തപ്പെട്ടിരിക്കുകയാണോ? ഇനി ഒത്തുപോകത്തിൽ നിന്ന് ചിന്തിച്ചിരിക്കുകയാണോ? ഈ അപ്പനെ എനിക്ക് വേണ്ട, ഈ അമ്മയെ എനിക്ക് വേണ്ട, ഈ കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ചിരിക്കുകയാണോ? മാന്യ സഹോദരങ്ങളെ, അങ്ങനെ പറയാൻ വരട്ടെ, നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്ന ഒരു നാമമുണ്ട്, അത് യേശുവിൻ്റെ നാമമാണ്. ആ നാമത്തിന് ചേർക്കാനും ചേർത്ത് വെക്കാനും ഒട്ടിച്ചു നിർത്താനും പറ്റിച്ചേർക്കാനും കഴിയാത്തതായിട്ട് ഒന്നുമില്ല. ഇന്ന് പകൽ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? യേശുവപ്പ, എൻ്റെ തലമുറ, എൻ്റെ കുടുംബം അവിടുത്തെ നാമനിമിത്തം പൂർണ്ണ ജയം പ്രാപിക്കാനിടയാകണമേ എന്ന്. ഇന്ന് മദ്യത്തിനടിമയായിരിക്കാം, മയക്കുമരുന്നിനടിമയായിരിക്കാം, വീടിനകത്ത് സ്വസ്ഥതയില്ലായിരിക്കാം, സന്തോഷമില്ലായിരിക്കാം, ആകമാനം പ്രതികൂല അവസ്ഥകളായിരിക്കാം, പക്ഷേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു നാമമുണ്ട് പരാജയങ്ങൾ മുഴുവൻ ജയമാക്കി തീർക്കുന്നൊരു നാമം, അത് യേശുവിൻ്റെ നാമമാണ്. ഒരിക്കലൊരമ്മ തൻ്റെ മകനെ എപ്പോഴും വിളിക്കുന്നത് ദുഷ്ടാ ദുഷ്ടാ ദുഷ്ട എന്ന്. ദുഷ്ട എന്ന വാക്കല്ലാതെ അമ്മയുടെ നാവിൽ ആ മകനെ മറ്റൊന്നും സംബോധന ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. അവൻ്റെ പ്രവൃത്തി അവണ്ണമാണ്. അത് നിമിത്തമാണ് ആ അമ്മ ഒരു നല്ല പേരിട്ടിട്ടുണ്ടെങ്കിൽ പോലും ആ മോനെ ആ പേര് വിളിക്കാതെ ദുഷ്ട ദുഷ്ട എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ഇത് കേൾക്കുന്തോറും അവന് ഒന്നുകൂടി കോപം കൂടും, ഒന്നുകൂടി ദേഷ്യം വർദ്ധിക്കും, അധികം അധികം തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഒരു സുവിശേഷ യോഗത്തിൽ അവൻ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് കേട്ടു.
യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് അറിഞ്ഞു, അതിനു മുമ്പിൽ തൻ്റെ ജീവിതം സമർപ്പിച്ചു കൊടുത്തു. അവൻ വ്യത്യസ്തമായ ഒരു വഴിയിലേക്ക് മാറി വന്നു, കർത്താവിൻ്റെ വഴിയിലേക്ക് സഞ്ചരിച്ച വഴിയിൽ നിന്നും മാറി വന്നു. അവൻ എന്നോട് പറഞ്ഞൊരു വാക്യപ്രകാരമാണ്, എൻ്റെ പൊന്നു പാസ്റ്ററെ, ഞാൻ കേട്ടിരുന്ന വിളി ദുഷ്ട എന്നാണ്. പക്ഷേ എന്നെ ദുഷ്ട എന്ന് വിളിച്ച അമ്മയുടെ വാക്കുകൾ എൻ്റെ കർണപുടങ്ങളിൽ എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ സുവിശേഷ യോഗത്തിൻ്റെ ഏറ്റവും പിറകുനിരയിൽ അബദ്ധത്തിന് പോയി നിന്ന ഞാൻ അന്നൊരു വിളി കേട്ടു, മോനേ എന്നൊരു വിളി, മകനേ എന്നൊരു വിളി. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷകരമായ നിലയിൽ ആ സഹോദരൻ നിന്ന് ജീവിക്കുമ്പോൾ, ഒരു നല്ല ഭർത്താവായി ഒരു നല്ല അപ്പനായി ഒക്കെ താൻ ജീവിക്കുമ്പോൾ, ഒരു കാര്യം എനിക്കറിയാം, പരാജയത്തിൻ്റെ വാക്കുകൾ മാത്രം കേട്ട് കേട്ട് കർണപുടം നിറഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേൻ, അതിനെ എപ്റ്റിയാക്കിക്കൊണ്ട് അതിനെ കാലിയാക്കിക്കൊണ്ട് മകനേ എന്ന് വിളിക്കുന്ന ക്രൂശിലെ സ്നേഹത്തിൻ്റെ ശക്തി, യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഈ ലോകത്തിൽ ഒന്നിനും പരാജയപ്പെടുത്തുവാനും പിടിച്ചടക്കി വെക്കുവാനും ഒതുക്കുവാനും കല്ലറകൾക്ക് തോൽപ്പിക്കുവാൻ മരണത്തിന് പിടിച്ചടക്കി വെക്കുവാൻ കല്ലറകൾ കൊതുക്കി വെക്കുവാൻ കഴിയാതിരുന്ന യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അത് നമുക്ക് പൂർണ്ണ ജയം നൽകുന്നതാണ്. ഏത് പരാജിതനെയും ഏത് പരാജിതയെയും ജയത്തിലേക്ക് നയിക്കുന്ന ഒരു നാമം യേശുവിൻ്റെ നാമം. നമുക്ക് ജയിക്കാനായി ഒന്നാമത് ദൈവം നൽകിയിരിക്കുന്ന സംവിധാനം യേശുവിൻ്റെ നാമം. 1 കൊരിന്ത്യർ 15:57 ഇപ്രകാരം വായിക്കുന്നു, സ്തോത്രം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ പാതാളമേ, നിന്റെ വിഷമുള്ളെവിടെ? കർത്താവായ യേശു ക്രിസ്തു 3-ാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഞാനാണ് ഏറ്റവും വലിയ ശക്തൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന മരണം, ഈ ലോകത്തിൽ എന്നോളം ശക്തൻ വേറെ ആരുമില്ല, എന്നെ ജയിച്ചവൻ ആരുമില്ല എന്ന് ചിന്തിച്ചിരുന്ന മരണം അന്ന് തോൽവി സമ്മതിച്ചു. പറഞ്ഞു, ഞാൻ പരാജിതനാണ്, ഞാൻ തോൽവിയാണ് യേശു എന്ന നാമത്തിൻ്റെ മുൻപിൽ. ഇന്ന് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, മരണം വഴിമാറും, ക്യാൻസറുകൾ വഴിമാറും. ഈ എളിയവനിൽ വഴിമാറിയതാണ് ക്യാൻസർ. സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗത്തിൻ്റെ ശക്തികളെ കണ്ട് ഭയന്നിരിക്കുന്ന കുടുംബങ്ങളെ, പ്രതിസന്ധികളെ കണ്ട് ഭയന്നിരിക്കുന്ന കുടുംബങ്ങളെ, തകർച്ചകളെ കണ്ട് ഭയന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് പറയാനൊന്നുണ്ട്, യേശുവിൻ്റെ നാമത്തിൽ വഴിമാറാത്തതായിട്ടൊന്നുമില്ല. യേശുവിൻ്റെ നാമം അത് ജയത്തിൻ്റെ നാമമാണ്, അത് പരാജിതൻ്റെ നാമമല്ല, പരാജയപ്പെട്ട നാമമല്ല, അത് ജയത്തിൻ്റെ നാമമാണ്. കല്ലറകളെ ജയിച്ച നാമം, മരണത്തെ ജയിച്ച നാമം നമ്മുടെ കൂടെയുണ്ട്. എന്ന് പകൽ ഈ വചനം കേൾക്കുമ്പോൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ നമുക്കൊന്ന് ഉറക്കെ വിളിക്കാൻ കഴിയുമോ, യേശുവേ? ആ വിളി കേട്ടിടത്തൊന്നും കർത്താവ് നിൽക്കാതെ പോയിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിക്കാതിരുന്നിട്ടില്ല. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തി നമ്മിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ മിനിസ്ട്രിയിലേക്ക്, കുഞ്ഞുങ്ങളെ നമ്മുടെ വിദ്യാഭ്യാസത്തിലേക്ക്, പരാജയപ്പെട്ടു പോയ ജീവിതാനുഭവങ്ങളിലേക്ക്, ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിലാണോ പരാജയപ്പെട്ടു പോയത്, താങ്കൾ പരാജിതനായൊരു ഭർത്താവാണോ, പരാജിതയായൊരു ഭാര്യയാണോ, തോറ്റുപോയ കുഞ്ഞുങ്ങളാണോ, തകർന്ന കുടുംബങ്ങളാണോ, മിനിസ്ട്രിയിൽ, ജീവിത അനുഭവങ്ങളിൽ, വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ചില മേഖലകളിലൊക്കെ പരാജിതരാണോ? ഇന്ന് പകൽ ആ സംഭവങ്ങൾ, ആ ചരിത്രങ്ങൾ, ആ അധ്യായങ്ങൾ മാറുകയാണ്. പുതിയ ചില അധ്യായങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് എഴുതി ചേർക്കപ്പെടുകയാണ്. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തര ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ കുടുംബത്തിന് ജയമുണ്ട്, യേശു ക്രിസ്തു മുഖാന്തരം നമ്മുടെ ജീവിതത്തിന് ജയമുണ്ട്, യേശു ക്രിസ്തു മുഖാന്തരം വിദ്യാഭ്യാസത്തിൽ ജയമുണ്ട്, യേശു ക്രിസ്തു മുഖാന്തരം ഞാനും നിങ്ങളും തോറ്റുപോയ, പരാജയപ്പെട്ടു പോയ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ജയമുണ്ട്. എനിക്ക് ആ ജയം വേണമെന്ന് ഒന്ന് തീരുമാനിക്കാൻ, ഒന്ന് ഉറപ്പാക്കാൻ എത്ര പേരുണ്ട്? പ്രിയപ്പെട്ടവരെ, അടുത്തൊരു കാര്യത്തിലേക്ക് വേഗം വരട്ടെ. സ്തോത്രം. ആമേ. വെളിപ്പാട് പുസ്തകം 12:11 നമുക്കറിയാം. അവിടെ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്, അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചന നിമിത്തവും ജയിച്ചു. ഭാവി കാലത്ത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ് അവർ അവനെ. ആരെയാണ്? 12:7 വാക്യങ്ങൾ വായിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ വിശുദ്ധന്മാരെ രാപ്പകൽ അപവാദം പറയുന്ന അപവാദിയെ, കുറ്റം ചുമത്തുന്ന അപവാദിയെ ജയിച്ചു. എങ്ങനെ? രണ്ട് കാര്യങ്ങൾ. 1, കുഞ്ഞാടിൻ്റെ രക്തം. 2, തങ്ങളുടെ സാക്ഷ്യവചനം. ആദ്യം പറഞ്ഞു, നമുക്ക് ജയിക്കാനുള്ള ഒന്നാമത്തെ സംവിധാനം യേശുവിൻ്റെ നാമം.
രണ്ടാമത്തെ കാര്യം, യേശുവിൻ്റെ രക്തം. ഈ ലോകത്തിൽ ആർക്കുമില്ലാത്ത ചിലത് കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്, പുത്രൻ്റെ രക്തം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പെസഹാക്കുഞ്ഞാടിൻ്റെ രക്തത്തിന് വീടുകളെ സംഹാരദൂതൻ്റെ കയ്യിൽ രക്ഷിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് എത്രയധികമായി നമ്മളെ മുദ്രയിടാൻ, സൂക്ഷിക്കാൻ, രക്ഷിക്കാൻ കഴിയും. ആമെ മയക്കുമരുന്ന് ലോബിയുടെ ആമെ കയ്യിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ വിടുവിക്കപ്പെടുവാൻ അവിടെ മേൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ മുദ്ര വീഴട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബങ്ങളുടെ മേൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ മുദ്ര വീഴട്ടെ. ഒരു ബാധയും നിന്റെ കൂടാരത്തോട് അടുക്കുകയില്ല എന്ന് 91 സങ്കീർത്തനം പഠിപ്പിക്കുമ്പോൾ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ മുദ്ര ബാധകളെ ജീവിതത്തിൽ നിന്ന് കൂടാരത്തിൽ നിന്നകറ്റുന്നതാണ്. യേശുവിൻ്റെ നാമം നമ്മുടെ പ്രാണന് രക്ഷയാണെങ്കിൽ യേശുവിൻ്റെ രക്തം നമ്മുടെ വീടുകൾക്ക് മുദ്രയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ രക്തമുണ്ട് നമുക്ക് ജയമെടുക്കാൻ, എനിക്കും നിങ്ങൾക്കും ജയം തരാൻ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ ചർച്ചിൽ ഒരു അമ്മച്ചുണ്ട് പറഞ്ഞു, പാസ്റ്ററിൻ്റെ വണ്ടിയെ രക്തം വന്ന് പൊതിയുന്നു. ഞാൻ പേടിച്ചുപോയി, എന്താണ് സംഭവിക്കുന്നത്? പേക്കിനാവാണെന്ന് വിചാരിച്ചു. എന്നാൽ അത് പറഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ കൊല്ലത്തു നിന്ന് ട്രിവാൻഡ്രത്തേക്കുള്ള യാത്രാ മധ്യെ NH-ൽ ഞങ്ങളുടെ വാഹനം ഒരു അപകടത്തിൽപ്പെട്ടു. എന്നെയും കൂടെയുള്ള 4 പേരും അത്ഭുതകരമായി ദൈവം സൂക്ഷിക്കാനിടയായി. അല്ലറ ചില്ലറ പോറലുകൾ ഒഴികെ മറ്റൊന്നും വരാ ദൈവം കാത്തു. എനിക്കൊരു കാര്യം ബോധ്യമായി, ആ അമ്മച്ചി കണ്ണു കാണാൻ വയ്യാത്ത അമ്മച്ചി, നേരെ ചൊവ്വെ ചെവി കേൾക്കാത്ത അമ്മച്ചി, പ്രാർത്ഥിച്ച അമ്മച്ചി പറഞ്ഞ ആ കാര്യം, പാസ്റ്ററുടെ വണ്ടിയെ രക്തം കൊണ്ട് പൊതിയുന്നു, യേശുവിൻ്റെ രക്തമല്ലാതെ മറ്റെന്താണ്? എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കുടുംബങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രക്തം ആമെ ശുദ്ധീകരിക്കുന്ന രക്തം മാത്രമല്ല, മുദ്രയിടുന്ന രക്തമാണ്, സംരക്ഷിക്കുന്ന രക്തമാണ്, സുരക്ഷിതത്വം നൽകുന്ന രക്തമാണ്, ജയം നൽകുന്ന രക്തമാണ്. എനിക്കും നിങ്ങൾക്കും ജയമെടുക്കാൻ രണ്ടാമത്തെ സംവിധാനം യേശുവിൻ്റെ രക്തം. അടുത്തത് നമ്മുടെ സാക്ഷ്യവചനമുണ്ട്. ജയിക്കാൻ നമ്മുടെ സാക്ഷ്യവചനമുണ്ട്. തീർന്നില്ല, ഞാൻ വാക്യങ്ങളിലേക്ക് പോകുന്നില്ല, സമയപരിമിതി നിർത്തട്ടെ. ഇപ്രകാരം നമ്മൾ വായിക്കുന്നു, ദൈവത്തിൻ്റെ വചനമുണ്ട്. 4, എനിക്കും നിങ്ങൾക്കും ജയിക്കാൻ ദൈവത്തിൻ്റെ വചനം. അതാണ് 119 സങ്കീർത്തനകാരൻ പറയുന്നത്, ഞാൻ പരദേശിയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനങ്ങളാകുന്നു. നമ്മുടെ വീടുകൾക്കകത്ത് ദൈവത്തിൻ്റെ വചനം മുഴങ്ങുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വചനം ഉയരുന്നെങ്കിൽ, ഒരു കാര്യം നിശ്ചയമാണ്, നമ്മുടെ കുടുംബങ്ങൾ തകരില്ല, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ കുടുംബങ്ങൾ മലമേലിരിക്കുന്ന പട്ടണം പോലെ, തണ്ടിന്മേൽ കൊളുത്തപ്പെട്ട വിളക്ക് പോലെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നമുക്ക് ഉണർന്ന് പ്രാർത്ഥിക്കാം, കർത്താവേ വചന നിമിത്തം ജയമെടുക്കാൻ എനിക്ക് കൃപ നൽകണമേ. നമുക്ക് ജയമെടുക്കാൻ 4 സംവിധാനങ്ങൾ. 1, യേശുവിൻ്റെ നാമം. 2, യേശുവിൻ്റെ രക്തം. യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒത്തിരി രസകരമായ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. ഈ പണ്ട് കാലത്ത് പൈശാചിക ശക്തികളൊക്കെ ഇളകി മറിയുമ്പോൾ പ്രായമുള്ളവരൊക്കെ അടുത്ത് നിൽക്കും, കുഞ്ഞുങ്ങളോട് പറയും, കണ്ണടച്ച് രക്തത്തിൽ ആശ്രയിച്ച് നിൽക്ക്. അന്ന് പേടിച്ചാണ് രക്തം ചെയ്യാൻ പറയുന്നത്, കാരണം ഈ ഇളകുന്നതൊക്കെ വിട്ടുമാറുന്നതൊക്കെ നമ്മുടെ മേലോട്ട് വന്ന് കയറാതിരിക്കാൻ. പക്ഷേ ഇന്ന് യേശുവിൻ്റെ രക്തത്തിൻ്റെ വില അറിയുന്നു, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി അറിയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന ആ പുണ്യാഹ രക്തം, അതിൻ്റെ ശക്തി, അത് തിരിച്ചറിയണം. അത് നമുക്ക് ജയം തരുന്നതാണ്. നമ്മുടെ സാക്ഷ്യവചനം അത് നമ്മളെ ജയിപ്പിക്കുന്നതാണ്, ജയം തരുന്നതാണ്. കർത്താവിൻ്റെ വചനം അത് നമുക്ക് ജയം തരുന്നതാണ്. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാനോ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്, ജഡത്തെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്, പിശാചിനെ ജയിച്ചവൻ നമ്മോട് കൂടെയുണ്ട്. ആകയാൽ ഞാനും നിങ്ങളും പരാജിതരാവില്ല, കർത്താവിനോട് കൂടെ നടന്നാൽ. മനസ്സ് പതറുമ്പോൾ, കാലുകൾ ഇടറുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, അബ്ബാ അവിടുന്ന് എൻ്റെ കയ്യിൽ ഒന്ന് പിടിക്കണമേ. ആ കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പ്രസൻസിൽ, ആ സാന്നിധ്യത്തിൽ നാം മറഞ്ഞു നടന്നാൽ, മറഞ്ഞു നിന്നാൽ, ഒരു കാര്യം നിശ്ചയമാ, നമ്മെ ജയിക്കാൻ ഈ ഉലകത്തിൽ ഒന്നിനും കർത്താവ് വിട്ടുകൊടുക്കത്തില്ല. ലോകത്തിൽ കഷ്ടങ്ങളുണ്ട്, പക്ഷെ കഷ്ടം ജയിക്കാൻ അനുവദിക്കത്തില്ല. കാരണം എന്നാണ്? അവയെ ജയിച്ച നാഥൻ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ വചനം യോഹന്നാൻ്റെ ലേഖനം നാം വായിക്കുമ്പോൾ പ്രകാരം വായിക്കുകയാണ്, പ്രകാരം പഠിക്കുകയാണ്, യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നവൻ അല്ലാതെ ആരാകുന്നു ലോകത്തെ ജയിക്കുന്നത്? യേശു ദൈവപുത്രനുള്ള വിശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് രൂഢമൂലമാകുമ്പോൾ
കർത്താവിൻ്റെ വചനം പറയുകയാണ്, നമ്മൾ തോൽക്കുന്നവരല്ല, നമ്മൾ ജയിക്കുന്നവരാണ്. വെളിപ്പാട് പുസ്തകം 5:1 ഒന്ന് വായിച്ചു കൊള്ളണം. നമ്മൾ അവിടെ ഇപ്രകാരമാണ് കാണുന്നത്, യോഹന്നാൻ ഇരുന്ന് കരയുകയാണ്. കരയാൻ കാരണം, മുദ്രകൾ പൊട്ടിക്കാൻ ആരുമില്ല, പുസ്തകം തുറക്കാൻ ആരുമില്ല. ഈ കാഴ്ച കണ്ടെത്താൻ കരഞ്ഞു. കർത്താവിൻ്റെ ദൂതൻ തന്നോട് ഇടപെടുകയാണ്, യോഹന്നാനെ കരയണ്ട, പുസ്തകം തുറക്കാൻ, മുദ്ര പൊട്ടിക്കാൻ. യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം ദാവീദിൻ്റെ വേര് ജയം പ്രാപിച്ചിരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന കുടുംബങ്ങളെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവരെ, ജീവിതത്തിൻ്റെ അടഞ്ഞ അധ്യായങ്ങളെ കണ്ട്, ആമേൻ, തുറക്കപ്പെടാനൊരു സാധ്യതയുമില്ലാത്ത അവസ്ഥകളെ കണ്ട് പേടിച്ച് കരഞ്ഞു ഭയന്നിരിക്കുകയാണോ? പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമ്മോട് ഇടപെടുന്നത്, ചില മുദ്രകൾ പൊട്ടുകയാണ്. കുടുംബത്തിൻ്റെ മേൽ വീണ, തലമുറകളുടെ മേൽ വീണ, ജീവിതത്തിൻ്റെ മേൽ വീണ ചില മുദ്രകളെ ആത്മീക മേഖലയിൽ, ഭൗതിക മേഖലയിൽ, ശാരീരിക അനുഭവങ്ങളിൽ വീഴപ്പെട്ട ചിലതിനെ കർത്താവ് പൊട്ടിക്കുകയാണ്. ചില മുദ്രകളെ കർത്താവ് പൊട്ടിക്കുകയാണ്. അത് പൊട്ടിച്ച് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ മിനിസ്ട്രിക്ക് ഒരു പുതിയ അധ്യായം ഇന്ന് പകൽ തുറക്കപ്പെടുകയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഇന്ന് ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്നു. കുടുംബങ്ങൾക്ക് വേണ്ടി നടക്കപ്പെടുന്ന ഈ പ്രാർത്ഥനകൾ എൻ്റെ കുടുംബത്തിന്, എൻ്റെ തലമുറയ്ക്ക് ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്നതിന് കാരണമാകുകയാണ്. കർത്താവ് താങ്കളുടെ കുടുംബത്തിൽ ഇന്ന് ജയാളിയായി എഴുന്നേൽക്കുകയാണ്. ആ അന്ധകാര മണ്ഡലങ്ങളുടെ മേൽ, ആ പൈശാചിക വ്യാപാരങ്ങളുടെ മേൽ, വ്യക്തികളാകട്ടെ, ശക്തികളാകട്ടെ, വിരോധമായി എഴുന്നേൽക്കുന്ന സകല ദുഷ്ടാത്മ വ്യാപാര മണ്ഡലങ്ങളുടെ മേലും കർത്താവ് ഇന്ന് പകൽ ജയാളിയായി എഴുന്നേൽക്കുകയാണ്. ശിവിപ്പാശ പ്രസംഗിക്കുന്നത് കൊണ്ടല്ല, നസ്രേനായ യേശു ജയാളിയാകിയാൽ, ജയം പ്രാപിച്ചവനാകിയാൽ എനിക്കും നിങ്ങൾക്കും ജയമുണ്ട്. ജീവിതത്തിൻ്റെ ചില മേഖലകളിലൊക്കെ ഞാനൊരു പരാജിതനായിരുന്നു, ആമേ, എന്നാൽ ആ മേഖലകളിലൊക്കെ ഇന്നെന്നെ ജയാളിയാക്കി എൻ്റെ കർത്താവിനെ നടത്തുമ്പോൾ ഒരു കാര്യം എനിക്കറിയാം, അപ്പാ എന്നെ ഒന്ന് ജയാളിയാക്കണമേ, എൻ്റെ ഇന്നിന്ന മേഖൽ പരാജിതമാണ്, ഞാൻ പരാജിതനാണ് എന്നൊന്ന് തുറന്ന് സമ്മതിച്ചാൽ ആ പരാജയങ്ങളുടെ കുറവുകളെ നികത്തിയെടുക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഇന്ന് പകലുള്ളം തുറന്ന് ഒന്ന് പ്രാർത്ഥിക്കാമോ? പുതിയ അധ്യായങ്ങൾ, ഏത് തകർന്ന തലമുറയാകട്ടെ, ഏത് തകർന്ന കുടുംബങ്ങളാകട്ടെ, ജീവിതത്തിൻ്റെ ഏത് മേഖലകളും തകർക്കപ്പെട്ട അനുഭവങ്ങളാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ ആലോചന ഈ എളിയദാസൻ നിങ്ങളിലേക്ക് കൈമാറുകയാണ്. ജയമെടുക്കുന്ന ഒരു നാമം നിമിത്തം, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹം നിമിത്തം, ദാവീദിൻ്റെ വേരായവൻ നിമിത്തം ചില മുദ്രകൾ പൊട്ടത്തില്ലെന്ന് പറയുന്നത് പൊട്ടും. അസാധ്യമെന്ന് പറയുന്നത് സാധ്യമാകും. പുതിയ ചില അധ്യായങ്ങൾ തുറക്കപ്പെടുന്നത് കാണും. പ്രവചന ദൂതായി പറയട്ടെ, പുതിയ അധ്യായങ്ങൾ ജീവിതത്തിൽ തുറക്കപ്പെടുന്നത് ആത്മീകമായ നിലയിൽ, ഭൗതികമായ നിലയിൽ, ശാരീരികമായ നിലയിൽ, ഫ്യൂച്ചറിനുള്ള ബന്ധത്തിൽ പുതിയ അധ്യായങ്ങൾ തുറക്കപ്പെടുന്നത് കാണുവാൻ പോകുകയാണ്. അത് സംഭവിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നമ്മുടെ കർത്താവ് എഴുന്നേറ്റിരിക്കുന്നു നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കർത്താവ് നമ്മുടെ കുടുംബത്തിൽ എഴുന്നേറ്റിരിക്കുന്നു, നമ്മുടെ തലമുറകൾ എഴുന്നേറ്റിരിക്കുന്നു, മിനിസ്ട്രിയിൽ എഴുന്നേറ്റിരിക്കുന്നു, നമ്മുടെ ദൈവസഭകൾക്കകത്ത് എഴുന്നേൽക്കുന്നു, നമ്മുടെ ജീവിത മേഖലയിൽ നമ്മുടെ കർത്താവ് എഴുന്നേൽക്കുന്നു. എന്നെ നിങ്ങളെ ജയാളികളാക്കി മാറ്റാൻ, പരാജയങ്ങളെ നീക്കാൻ. കർത്താവേ, ഞങ്ങളെ ശ്രദ്ധിച്ച കുടുംബങ്ങൾക്കായി സ്തോത്രം. പരാജയത്തിൻ്റെ സംഭീതിയിലായിരുന്ന ആളുകൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നെങ്കിൽ ഇന്ന് പകല പരാജയങ്ങളെല്ലാം മാറട്ടെ യേശുവിൻ നാമത്തിൽ. ആത്മീക തലങ്ങളിൽ, ഭൗതിക തലങ്ങളിൽ, ശാരീരിക നിലകളിൽ, കുടുംബജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഒക്കെ കർത്താവേ പരാജിതരായി പോയ പ്രിയപ്പെട്ടവർ ഈ നിമിഷം മുതൽ ക്രിസ്തുയേശുവിൽ ജയാളികളായി മാറട്ടെ, ജയാളികളായി മാറട്ടെ. ക്രിസ്തുയേശുവിൻ നാമത്തിൽ, യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ്റെ നാമത്തിൽ ഞങ്ങൾ ജയം കൽപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമനിമിത്തം, രക്തനിമിത്തം, സാക്ഷിവചന നിമിത്തം, ദൈവവചന നിമിത്തം ജയമെടുക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.